വിമാനം. രചന ബാലു പൂക്കാട്. ശബ്ദം നിഷ സിൻസിയർ. വിമാനത്തിന്റെ ചില്ലുജാലകത്തിന് പുറത്ത് ഒപ്പം ചേർന്ന് പറക്കുന്ന വെള്ളി മേഘങ്ങളെ സ്വപ്നം കണ്ടാണ് ഞാൻ ഉണർന്നത്. അപ്പോൾ ആകാശം പൊടുന്നിനെ പൊട്ടി വീഴുകയായിരുന്നു. തൊട്ടുരുമി പറക്കുന്ന രണ്ടിണപ്രാവുകൾ അപ്പോഴും ഉള്ളിൽ ചിറകൊതുക്കി കുറുകി. മഴവില്ലിന്റെ ചില്ലകളിൽ ഊഞ്ഞാല് കെട്ടിയാടിയ ആ പ്രണയകാലം കൊതി തീരും മുമ്പേ എത്ര പെട്ടെന്നാണ് കാർമേഘ ചുഴിയിലേക്ക് നീ വാർന്നു പോയത്. എത്ര വട്ടം ഉറപ്പുവരുത്തിയിട്ടുണ്ട് ഞാൻ ആ സ്വപ്നം. അന്ന് മയക്കത്തിൽ എൻ്റെ മടിയിൽ തലചായ്ച്ച് കിടന്നപ്പോൾ നീ അറിഞ്ഞിട്ടുണ്ടാവില്ല. മഴവില്ലിന്റെ നിറച്ചാർത്തിൽ എൻ്റെ അടിവയറ്റിൽ ആ തുടിപ്പ്. ലേബർ റൂമിന്റെ വാതുക്കൽ നിന്റെ കാലൊച്ച് സങ്കല്പിച്ച് കിടന്നപ്പോഴാണ് ആ സ്വപ്നക്കൂട് എന്നിൽ നിന്ന് ഒരു താരാട്ട് പോലെ പുതിയ ലോകം കാണാനായി ഒഴുകി വന്നത്. കിടപ്പിൽ തന്നെ ഇടത് കൈകൊണ്ട് ആ കിളിന്തു കരച്ചിൽ തലോടിയപ്പോൾ നിന്റെ മുഖം ഞാൻ സ്പർശിച്ചറിഞ്ഞു. അപ്പോഴാണ് നീ വന്നെത്തിയത്. വിമാനത്തിന്റെ ചിറകിലപ്പോൾ തൂവലുകൾ കിളിർത്തു വന്നു. വീൽ ചെയറിൽ ഇരുന്നു കൊണ്ട് തിടുക്കപ്പെട്ട് ഞാൻ നിന്റെ അരികിലേക്ക് ഓടിയെത്തിയപ്പോൾ എൻ്റെ മടിയിൽ വെളുത്ത തുണിയിലെ കിളിക്കൂടിനുള്ളിൽ നിന്ന് അവൻ കുഞ്ഞിക്കണ്ണ് തുറന്ന് ആരെയാണ് തിരഞ്ഞത്. വരാന്തയുടെ തണുത്ത നിശബ്ദതയിൽ മഞ്ഞു പുതച്ച ചില്ലുപെട്ടിയിൽ ഒളിഞ്ഞു കിടക്കുകയായിരുന്ന നീ അപ്പോൾ. നീ ഓർത്തിരിക്കില്ല ഞാൻ നിന്നെ കണ്ടുപിടിക്കുമെന്ന്. നീ എപ്പോഴും ഉറക്കം നടിച്ചു കിടക്കുകയായിരുന്നല്ലോ. തണുത്തുറഞ്ഞുപോയ ആ ചില്ലുപേടകത്തിന് മുകളിൽ ഒട്ടിച്ചു വെച്ച റോസാപ്പൂവും വിളറി വെളുത്തു പോയിരുന്നുവോ? വിണ്ടുകീറിയ മഞ്ഞു പാളികൾക്കുള്ളിൽ അപ്പോഴും നിന്റെ ആ കള്ളച്ചിരി. എൻ്റെ മടിയിൽ മയങ്ങുന്ന കുഞ്ഞു മഴവില്ലിനെ നീ കാണുന്നുണ്ടോ? നമ്മുടെ സ്വപ്നത്തിൻ്റെ സപ്തവർണ്ണങ്ങൾ ചില്ലുപാളിക്ക് മുകളിലെ റോസാപ്പൂവിലെ മഞ്ഞുകടത്തിലും അതേ മഴവില്ല്. വീൽ ചെയർ പിറകോട്ടുരുണ്ടപ്പോൾ എൻ്റെ കണ്ണിൽ നിന്ന് അവൻ്റെ ചുണ്ടിലേക്ക് ഘനീഭവിച്ച നിലവിളിയുടെ ഒരു തുള്ളി അടർന്നു വീണിട്ടുണ്ടാവണം. എല്ലാം ഒരു സ്വപ്നമായിരുന്നു. മഞ്ഞുതുള്ളിയിലെ വർണ്ണങ്ങളെല്ലാം ഇപ്പോൾ മാഞ്ഞു പോയിരിക്കുന്നു. തകർന്നുപോയ ചില്ലുകൾ പോലെ മുറിഞ്ഞുപോയ നിന്റെ വാക്കുകൾ. നീയില്ലാത്തൊരു കൂട്ടിൽ ഓർമ്മകൾ അടയിരിക്കെ. അച്ഛനെ കാണണമെന്ന് അവൻ ഇന്നലെ ശാഠ്യം പിടിച്ചു കരഞ്ഞു. ഞാൻ അവൻ്റെ മുന്നിലേക്ക് ഒരു കണ്ണാടി നീക്കി വെച്ചു കൊടുത്തു. അതിലവൻ നിന്നെ കണ്ടു. പിന്നെ വളർന്നുകൊണ്ടിരിക്കുന്ന അവൻ്റെ ചിറകിൽ എന്നെയും ചേർത്ത് പിടിച്ച് മുകളിലേക്ക് ഒരു വിമാനം പറന്നു പൊങ്ങി. നിനക്ക് അജ്ഞാതമായ ഒരു കാലത്തിലേക്ക്, എനിക്ക് അജ്ഞാതമായ ഒരു ലോകത്തിലേക്ക് പറക്കുമ്പോൾ ഞാൻ കേട്ടു നമ്മുടെ ആകാശത്തിൻ്റെ ചിറകരിഞ്ഞവരുടെ അട്ടഹാസങ്ങൾ. രണ്ടു സമുദായങ്ങൾ തമ്മിൽ പ്രണയിച്ചാൽ ദൈവകോപമാണത്രേ. ആക്രോശങ്ങൾ അവരെ ഈ ഭൂമിയിലേക്ക് വെച്ചേക്കരുത്. തമ്മാടിക്കുഴികളിൽ അവർ ഒരു സ്വപ്നം പോലും കാണാനാകാതെ ഒടുങ്ങണം. അതിൻ്റെ ചിറകരിയണം. എങ്കിലേ നമുക്ക് സ്വർഗം കിട്ടും. ഇപ്പൊ സന്തോഷായില്ലേ? അപ്പോൾ വിമാനം ഉയരങ്ങളിൽ പറക്കുകയായിരുന്നു.